അതെ, അന്ധകാരനടി ബീച്ചിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കൊള്ളാം കേട്ടോ, ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് ബീച്ച് കണ്ടിട്ട് ഒരു പ്രത്യേകതയുണ്ട് അല്ലേ. അതിന്റെ പാർക്കിലേക്ക് കൂടെ നമ്മൾ നടന്നു നോക്കി. നല്ല മനോഹരമായ സ്ഥലമാണ് ആ കാണുന്ന സ്ഥലം. മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാല് അവിടെ പ്രകൃതിയാലുള്ള ഒരു പൈൻ മരത്തിന്റെ തോട്ടമുണ്ട്. പറഞ്ഞോട്ടെ, ഒരു 30 സെക്കൻഡ് തരൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ് വിശ്വസിക്കുന്നത്. ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും രമേശൻ സുരേഷ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ പുതിയൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. പുതിയൊരു സ്ഥലം എന്ന് വെച്ചാൽ അന്ധകാരനഴി ബീച്ച് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതെ, അന്ധകാരനഴി ബീച്ചിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പുറത്ത് കടലിൽ ഇങ്ങനെ അലതുല്ലുകയാണ്. നമുക്കതിൻ്റെ കാഴ്ചകൾ മുമ്പോട്ട് പോയി കാണാം. ഇവിടെ നടക്കാൻ വേണ്ടി ഒരു ഫുട്പാത്ത് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പാത്ത് പേവ്മെൻ്റ് ഉണ്ട്. നമുക്ക് എന്തായാലും നടന്നങ്ങോട്ട് കയറാം. കണ്ടിട്ട് എന്ത് തോന്നുന്നു, മനോഹരമാണോ ബീച്ച്? കൊള്ളാം കേട്ടോ, ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് ബീച്ച് കണ്ടിട്ടൊരു പ്രത്യേകതയുണ്ട് അല്ലേ. ഇവിടെ അന്ധകാരനടി ബീച്ചും അതുപോലെ തന്നെ അടുത്തുള്ള ലൈറ്റ് ഹൗസ് കൂടെ കാണാൻ വേണ്ടിയുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തിയത്. എന്നാൽ ആദ്യത്തെ യാത്രയ്ക്ക് ചെറിയൊരു മങ്ങലായിട്ടിരിക്കുകയാണ്. കാര്യം അന്ധകാരനടി ബീച്ചിനടുത്തുള്ള ആ ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസിൻ്റെ പേരുണ്ട്, അതിവിടെ പ്രസക്തമല്ല. കാര്യം അവിടെ ആളിനെ കയറ്റത്തില്ല. അവിടെ ആളിനെ കയറ്റാത്ത ലൈറ്റ് ഹൗസാണ്, പ്രോഹിബിറ്റഡ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോ കവർ ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഒരുപക്ഷെ അതിമനോഹരമായിരുന്നിരിക്കും. കാര്യം കടലിത്ര അടുത്താണല്ലോ. അതുപോലെ തന്നെ അപ്പുറമൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ പാടശേഖരം പോലെ വെള്ളം കയറി കിടന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം മുകളിൽ നിന്നുള്ള കാഴ്ച അടിപൊളിയായിരിക്കും അത്. എന്തായാലും ഈ കടൽ തീരത്തിനടുത്ത് നമ്മൾ അതിൻ്റെ പാത്വേ കൂടെ നമ്മൾ നടന്നു നോക്കി. നല്ല മനോഹരമായ സ്ഥലമാണ് അതാ കാണുന്ന സ്ഥലം. അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് സാധനം, പക്ഷേ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. മെയിൻ്റനൻസ് കുറവാണ്. അതുപോലെ തന്നെ ഇവിടെ വൃത്തിയുടെ ലേശം കുറവുണ്ട് അല്ലേ. പ്ലാസ്റ്റിക് വേസ്റ്റുകളല്ല ഉദ്ദേശിക്കുന്നത്, പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ കുറവാണ് ഉണ്ടെങ്കിൽ തന്നെയും. പക്ഷെ അതല്ല വിഷയം. മനോഹരമല്ലെങ്കിൽ മനോഹരമാക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ബീച്ചാണത്. വൃത്തിയായി സൂക്ഷിച്ചാൽ, നല്ലതായി മെയിൻറ്റെയിൻ ചെയ്താൽ നല്ല അടിപൊളി ബീച്ചായിരിക്കും. നല്ലതായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞാൽ വൃത്തി കുറവാണ്. ഞങ്ങൾ ആ നിൽക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ താഴെ തന്നെ ഫിഷിങ്ങിന് വേണ്ടി എന്തെങ്കിലും നിർമ്മിച്ച കെട്ടിടം തോന്നു കണ്ടിട്ട് അതിനകത്ത് തന്നെ മെയിലിനും ഫീമെയിലിനും ഉള്ള ബാത്റൂം ഫെസിലിറ്റി ഒക്കെ എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്. പുറത്ത് ഇത്രയും മനോഹരമായിട്ട് തന്നെ ഇതിനകത്തോട്ട് കയറി ഞങ്ങൾ പരിശോധിക്കാൻ പോയില്ല. ടൂറിസ്റ്റുകൾക്ക് കുറെ പേര് വരുന്നുണ്ടെങ്കിലും ഈ വരുന്നവർക്ക് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് ഈ സ്ഥലമല്ല ഒരിക്കലും. ഈ സ്ഥലം നിങ്ങൾ റെക്കമെൻഡ് ചെയ്താൽ കേരളത്തെക്കുറിച്ച് ഒരു ബാഡ് ഇമ്പാക്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉണ്ടാക്കും. കേരളത്തിലെ മറ്റ് അടിപൊളി ടൂറിസ്റ്റ് പ്ലേസുകൾ കിടക്കുമ്പോൾ ആദ്യമായി ഈ സ്ഥലം കാണുന്ന ഒരാൾക്ക് കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളെ കുറിച്ച് ഒരു തെറ്റായ അഭിപ്രായം ഉണ്ടാകുവാൻ ഈ സ്ഥലം ഇടയാകും. അതുകൊണ്ട് അവിടുത്തെ അധികാരികൾ ദയവ് ചെയ്ത് അത് മനോഹരമാക്കാൻ ശ്രമിക്കുക. ഇതുപോലെ അനേകർ വന്ന് കണ്ട് അഭിപ്രായങ്ങളും അവരുടെ വീഡിയോസും ഒക്കെ പ്രസിദ്ധമായി. അനേകർ കാണാനെത്തും, സന്ദർശിക്കാനെത്തും. അതുവഴി എന്തുമാത്രം വരുമാനം ഉണ്ടാവും അല്ലേ. അതെ, ഞങ്ങളുടെ ഒരു 10-15 മിനിറ്റ് കൂടെ അവിടെ ചെലവഴിച്ചിരുന്നെങ്കിൽ അവിടുത്തെ കടകളിൽ എന്തെങ്കിലുമൊക്കെ സാധനം മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ആഹാരം കഴിച്ചിട്ട് ഞങ്ങളുടെ ഇറങ്ങത്തുള്ളായിരുന്നു. ഇത്രയും മനോഹരമായ സ്പേസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ലൊക്കേഷൻ കണ്ടിട്ട് മെയിൻ സ്ട്രീമിലോട്ടൊക്കെ കൊണ്ടുവരാൻ പറ്റും, അട്രാക്റ്റീവ് ആക്കി എടുക്കാൻ പറ്റും. പക്ഷേ അവിടെ ഉള്ളവർക്ക് നമ്മുടെ ഈ ഒരു പ്ലേസിനെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കണമെന്നുള്ള ഒരു ഇനീഷ്യേറ്റീവ് വെക്കണം. അതുപോലെ തന്നെ ഇതിനെ ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ആ ഒരു ഇനീഷ്യേറ്റീവ് ഇതിനകത്ത് വേണം. ഇവിടെ നമുക്ക് കാണാൻ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ വരുന്നവർക്ക് വേണ്ടി മുകളിലൂടെയുള്ള ആ ഒരു പാത്വേ, അത് നല്ലൊരു അട്രാക്ഷൻ ആണ്. കയറി വരുമ്പോൾ തന്നെ കാണുന്ന ആ ഒരു ആർച്ച്, എന്ത് പറഞ്ഞ ഇതിന്റെ പേര്? അന്ധകാരനടി. എനിക്ക് ഇത്രയായിട്ട് പോലും എനിക്കത് പറയാൻ കറക്റ്റ് ആയിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് റസ്നെയും കൂടെ പറയിപ്പിച്ചത്. ആ ഒരു പേരും നമുക്ക് ഇച്ചിരി കൗതുകം ഉണർത്തുന്ന ഒരു പേരുകൂടാണ്. അതുപോലെ തന്നെ വണ്ടികൾക്ക് വരുമ്പം അവർക്ക് പാർക്ക് ചെയ്യാനുള്ള പ്ലേസുകളും ഉണ്ട്. അത് മാത്രമല്ല അവിടെ ചെറിയതായിട്ടുള്ള ടീ സ്നാക്സ് ഒക്കെ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കടൽ തീരത്തിന്റെ മുഴുവൻ സൈഡ് മുഴുവൻ ഇങ്ങനെ കരിഞ്ഞുണങ്ങിയ കോളപ്പായാലും പിന്നെ
ചില അല്ലാത്ത വേസ്റ്റുകളും ഒക്കെ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര സ്വാതന്ത്ര്യത്തോടെയോ അത്ര വൃത്തിയും വെടിപ്പോടെയോ നമുക്ക് നടക്കാൻ പറ്റില്ല. കടൽ തീരത്തിൻ്റെ ആ ഒരു ഫ്രീഡം നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്നതാണ് ഇവിടുത്തെ ദുഃഖകരമായ ഒരു അവസ്ഥ. ആലപ്പുഴ ബീച്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒരു 30 സെക്കൻഡ് തരൂ എന്നുള്ളൊരു അവസ്ഥയിലാണ് വിശ്രമിക്കുന്നത്. ആലപ്പുഴ ബീച്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ വൃത്തി വളരെ കുറവാണ്. ആലപ്പുഴ ബീച്ച് എന്തുകൊണ്ടും ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ രാജകീയമാണ്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഇവിടെ ടൂറിസ്റ്റ് ട്രാവലർ ഒക്കെ കിടപ്പുണ്ട്. ഒരു ഒരു ചെറിയൊരു ടീം ഇവിടെ ഇറങ്ങി, തമിഴ്നാട്ടുകാരാന്ന് തോന്നുന്നു. എന്തായാലും ടൂറിസ്റ്റ് പ്ലേസാണ്, പക്ഷേ ഇവിടെ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഇതൊരു വൃത്തിയുടെ കാര്യത്തിൽ പിന്നിലാണ്, മെയിൻ്റനൻസ് വളരെ കുറവാണ്. തീർച്ചയായിട്ടും അതൊക്കെ പുരോഗമിക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ. ആറേകാലായപ്പോൾ ഞങ്ങളിവിടെ രാവിലെ എത്തിയതാണ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി നേരത്തെ പോയി. ബട്ട് അതുകൊണ്ട് സൂര്യോദയ സമയത്തെ കാഴ്ചകൾ കാണാൻ പറ്റി. അത് കാണാൻ വേണ്ടി ലൈറ്റ് ഹൗസിൽ കയറാമെന്ന് വിചാരിച്ച്, പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ നമുക്ക് കയറാൻ പറ്റിയില്ല. ബീച്ചിന്റെ ഒരു പ്രത്യേകത, ഒരു അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കാൻ പ്രത്യേകിച്ച് ഒരു അഡീഷൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ബീച്ച് ഓൾറെഡി മനോഹരമാണ്, അതാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ആലപ്പുഴ ബീച്ച്. ആലപ്പുഴ ബീച്ചിൽ ചെല്ലുകയാണെങ്കിൽ അവർ പ്രത്യേകിച്ച് മനോഹരമാക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, അല്ല അത് വൃത്തിയായി സൂക്ഷിക്കുന്നതാണ് ഒരു ബീച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് ടൂറിസ്റ്റ് പ്ലേസ് ആകാനുള്ള ഒന്നാമത്തെ ഘടകം. അത് ടൂറിസ്റ്റ് പ്ലേസ് ആകാനുള്ള പ്രാരംഭഘട്ടം അത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. വൃത്തിയായി സൂക്ഷിക്കാൻ അവിടെ ജോലിക്കാരെ നിർത്താൻ, പണം കണ്ടെത്താൻ സിമ്പിളായിട്ട് വേണമെങ്കിൽ ഒരു 10 രൂപ ചാർജ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഈവൻ 10 രൂപ ചാർജ് ചെയ്താലും നമുക്ക് വൃത്തിയായിട്ട് ഇരിക്കാമല്ലോ. ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ പോയതിന്റെ ഒക്കെ കാഴ്ചകൾ നിങ്ങളെ ഇതിനകത്ത് കാണിക്കാം. ആലപ്പുഴ ബീച്ചിൽ പോകുമ്പോൾ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാല്, അവിടെ പ്രകൃതിയാലുള്ള ഒരു പൈൻ മരത്തിന്റെ തോട്ടമുണ്ട്. പക്ഷെ ഇപ്പോൾ ആ പൈൻ മരത്തിന്റെ തോട്ടമൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. കാര്യം സാമൂഹ്യ വിരുദ്ധരുടെ ഇടപെടലുകൾ കാരണം ആ സ്ഥലമൊക്കെ അടച്ചിട്ടിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഭാവിയിൽ അതൊക്കെ തുറന്ന് അവിടെയൊക്കെ അല്പം കൂടെ ഫെസിലിറ്റി ഒക്കെ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഞങ്ങൾ കണ്ടതിൽ വെച്ച് വൃത്തിയുള്ള ഒരു മനോഹരമായ ബീച്ചാണ് ആലപ്പുഴ ബീച്ച്. റസിനെ, വേറെ കാര്യമുണ്ട്, ഈ ഒരു ബീച്ചിന് വേണ്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഞങ്ങളുടെ 1-2 ബീച്ചിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ ആലപ്പുഴ അല്ലാതെ തന്നെ. 3 ബീച്ചുകളുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ഉണ്ട്, പിന്നെ കൊല്ലമുണ്ട്, അതുപോലെ തന്നെ അഴീക്കലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് ഇവിടെ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലേസ് മാത്രമല്ല, നമുക്കും ഒന്ന് വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാവിലെയിലൊക്കെ വന്ന് ഇരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു പ്ലേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ സ്ഥലം കണ്ടിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരിക്കലും ആ നാട്ടുകാർ അവിടെ വന്നിരിക്കുമെന്ന് തോന്നുന്നില്ല. നമ്മൾ കാണുന്ന പിക്ചർ നമ്മുടെ ഉള്ളിൽ ജനിപ്പിക്കുന്ന മെസ്സേജ് ഇതാണ്. അതുകൊണ്ട് തന്നെ അധികം നേരം നിൽക്കാൻ തോന്നുന്നില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ സ്ഥലം വിടാമെന്നുള്ള ഒരു ഫീലിംഗ് ആണ്. അതിന്റെ ദോഷം എന്ന് വെച്ചാൽ യാതൊരു തരത്തിലുള്ള എക്കണോമിക്കൽ നേട്ടവും ഈ നാട്ടുകാർക്ക് സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ കുറച്ചേറെ നിന്നപ്പോൾ കണ്ട ഒരു അത്ഭുതകരമായ ഒരു പ്രതിഭാസമുണ്ട്. ഞങ്ങളത് ക്യാമറയിൽ വേഗത്തിൽ ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോക്ക് നിങ്ങൾക്ക് കാണാം, സൈക്കിളിലൊക്കെ ആൾക്കാർ അങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ക്ലിയർ ആയിട്ടില്ല സംഗതി എന്ത് വന്ന്, കുറെ പേര് ചാക്കിനകത്ത് മണൽ നിറയ്ക്കുന്നു, സൈക്കിളെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അതെന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണം താഴെ. അതെന്താ മാജിക്ക് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾ ആലപ്പുഴ ബീച്ചിന്റെയും അതുപോലെ തന്നെ കൊല്ലം ബീച്ചിന്റെയും അഴീക്കൽ ബീച്ചിന്റെയും കുറെ മനോഹരമായ ദൃശ്യങ്ങൾ കുറച്ച് ഞങ്ങൾ കാണിക്കുന്നുണ്ട്, കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ വീഡിയോ അത്ര മനോഹരമല്ല. ആലപ്പുഴ ബീച്ചിലെ പറയുകയാണെങ്കിൽ അവിടെ നിന്ന് നമ്മൾ പിന്നോട്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് വെച്ചാൽ, നമ്മൾ അടുത്ത കാലത്തായി പണി കഴിപ്പിച്ച ഒരു ബൈപ്പാസ് ഉണ്ട്. ബൈപ്പാസിനപ്പുറത്തൂടെ നമ്മുടെ കിഴക്ക് വശത്തൂടെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു രംഗമുണ്ട്. ആ സമയത്ത് ബൈപ്പാസിൽ കൂടെ തേരാപാര ഓടുന്ന വണ്ടികൾ, ഈ ബൈപ്പാസിൽ കൂടെ പോകാനേ തന്നെ ഈ ആലപ്പുഴ ബീച്ചിന്റെ കാണുന്ന കാഴ്ചകൾ അടിപൊളിയായിരിക്കും. ബൈപ്പാസിനെ കൂടെ കാണാൻ പറ്റും. അതുപോലെ അതിനപ്പുറമാണെങ്കിൽ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്, ആലപ്പുഴ ബീച്ചിനടുത്ത ലൈറ്റ് ഹൗസ്. ഈ ആലപ്പുഴ ബീച്ചും ലൈറ്റ് ഹൗസും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ ഉണ്ട്, ഫുൾ വീഡിയോ. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് പോയി കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു വീഡിയോയാണ്. അതുപോലെ മറ്റൊരു വീഡിയോയാണ് കൊല്ലം ബീച്ച്. കൊല്ലം ബീച്ചിന്റെയും കൊല്ലം ഹാർബറിന്റെ ഒക്കെ വീഡിയോ ഞങ്ങൾ വിശാലമായി ചെയ്യുന്നുണ്ട്. അതിന്റെയും വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതും പോയി കാണുക. അതിനേക്കാളൊക്കെ മനോഹരമായ വേറൊന്നാണ് അഴീക്കൽ ബീച്ച്. ചെറുതെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ വൈകുന്നേരങ്ങളിൽ, പ്രത്യേകിച്ച് ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് ആളുകൾ എത്തി തുടങ്ങും, വൈകുന്നേരങ്ങളിൽ പ്രത്യേകിച്ച് വന്നടുക്കുന്ന ഒരു സ്ഥലമാണ് അഴീക്കൽ ബീച്ച്. അഴീക്കൽ ബീച്ച് ഈ 2 ബീച്ചുകളിൽ നിന്നും വ്യത്യസ്തവും മനോഹരമായ പ്ലേസ് ആണ്. അടുത്ത് ഒരു കിഡിലൻ ലൈറ്റ് ഹൗസ് കൂടെ അവർ പുതിയതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. പുതുതല്ല, കുറച്ചു നാളായി. ഞങ്ങൾ ഇതുവരെ അതിന്റെ മണ്ട കയറിയിട്ടില്ല. അതെന്തായാലും പോയി കാണുന്നതായിരിക്കും. അതിനടുത്തുള്ള ഏറ്റവും പ്ലസ് പോയിന്റ്, അവർ ഏറ്റവും മനോഹരമായ ദൃശ്യം എന്ന് വെച്ചാൽ, ആ അഴീക്കൽ ബീച്ചിൽ നിന്നുകൊണ്ട് തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ബോസ്റ്റിംഗ് ആർച്ച് കൊണ്ട് ഉണ്ടാക്കിയ, അല്ലെ ബോസ്റ്റിംഗ് ആർച്ച് ഉൾപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു പാലമാണ് അഴീക്കൽ, വലിയ അഴീക്കൽ പാലം. ആ പാലം കാണാൻ പറ്റും. ആ പാലത്തിന്റെ മനോഹരമായ ദൃശ്യവും കായംകുളം കായലും കടലും തമ്മിൽ ചേരുന്ന ആ അഴിമുഖവും ഒക്കെ കാണാനുള്ള ഒരു ഭാഗ്യം ഈ അഴീക്കൽ ബീച്ച് സന്ദർശിക്കുമ്പോൾ ഉണ്ടാകും. അപ്പൊ അതിന്റെ മനോഹര ദൃശ്യങ്ങളും തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾ തുടരുകയാണ്. നിങ്ങളുടെ വലിയ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. രാവിലെ എന്തെങ്കിലും വല്ല കഴിക്കാനുള്ള പ്ലാനുണ്ടോ? ഇതിനെക്കാട്ടിലും അടുത്തൊരു നല്ലൊരു പ്ലേസിലേക്ക് നമ്മുടെ അടുത്ത യാത്ര പോകും. ഇങ്ങനെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ബെൽ ബട്ടൺ ഉണ്ട് അമർത്തണം. അപ്പം അടുത്ത യാത്രയിൽ കാണുന്നവരെ ഗുഡ് ബൈ.